പിറവം സെന്റ് ജോസഫ്സ് സ്കൂളിൽ സംഘടിപ്പിച്ച സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശമായി. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ വർഗീസ് മടത്തിക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക ബ്രീസി പൗലോസ്, വാർഡ് കൗൺസിലർ ജി ജോജിമോൻ, കായികാധ്യാപകൻ ബിച്ചു കുര്യൻ തോമസ് എന്നിവർ സംസാരിച്ചു. എറണാകുളം ജില്ലയിൽ നിന്നായി 16 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ മിലാനോ FC മണിയുടെ 1ാം സ്ഥാനവും KL43 ഫോർഡ് കൊച്ചി 2ാം സ്ഥാനവും നേടി. വിജയികൾക്ക് ട്രോഫിയും പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.